ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് നമ്മുടെ പോത്തുംകുട്ടനെ റെസ്ക്യൂ ചെയ്ത വീഡിയോയുടെ ഫുൾ വീഡിയോ ആയിട്ടാണ് നിങ്ങളിലേക്ക് എത്തിയേക്കുന്നത്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ പോത്തുംകുട്ടൻ ആകപ്പാട് പെട്ട് കിടക്കായിരുന്നു. ഞാൻ ആദ്യം കരുതിയത് പോത്തുംകുട്ടൻ വെള്ളത്തിൽ ഇറങ്ങിയല്ലോ എന്ന് പറയുന്ന സന്തോഷത്തിലാണ് ചെന്ന് നോക്കിയപ്പോഴാണ് കണ്ടത് പോത്തുംകുട്ടൻ കരയ്ക്ക് കയറാൻ പറ്റാത്ത എന്തോ ഒരു അവസ്ഥയിലാണ് കിടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ആദ്യം വിചാരിച്ചത് വള്ളി ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് വള്ളി കാരണമോ കയറാൻ പറ്റാത്തതെന്ന്. കയറെല്ലാം ഞാൻ അഴിച്ചു വിട്ട് നോക്കി, എന്നിട്ടും പോത്തുംകുട്ടന് കയറുന്നില്ല. അപ്പോഴേക്കും എനിക്ക് മനസ്സിലായി എവിടെയോ എന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ എനിക്ക് കരയ്ക്ക് നിന്നുള്ള റെസ്ക്യൂവിൽ മാക്സിമം ഞാൻ ശ്രമിച്ചു നോക്കിയിട്ട് അത്യാവശ്യം എനിക്കൊന്നും അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല. അങ്ങനെപ്പോൾ കയറ് പിടിച്ച് നോക്കിയപ്പോഴത്തേക്കും കയറ് വലിഞ്ഞ് നിൽക്കുക ബാക്കിലോട്ട് വലിഞ്ഞ് നിന്നപ്പോൾ എനിക്ക് ഉറപ്പായി ഇതെന്തോ കുഴപ്പമാണ്, എവിടെയെങ്കിലും ഉടക്കിയിട്ടുണ്ടെന്ന്. അപ്പോൾ എന്തായാലും ഞാൻ ആ റൂട്ടിലൂടെ മാറ്റി മറ്റേ അപ്പുറത്തുള്ള കടവിലൂടെ കയറ്റാൻ നോക്കിയിട്ട് അങ്ങനെയും പോത്തുകൂട്ടം തിരിഞ്ഞ് വരുന്നില്ല. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ രണ്ടും കൽപ്പിച്ച് വെള്ളത്തിലേക്കങ്ങ് ഇറങ്ങി. വെള്ളത്തിലിറക്കി നോക്കിയപ്പോഴത്തേക്കാണ് കാര്യങ്ങളുടെ ഗൗരവം എനിക്ക് മനസ്സിലായത്. പോത്തുംകുട്ടൻ ആകപ്പാട് പെട്ട് നിൽക്കുകയാണ് കേസ്. ഇത് കണ്ട പുറയിലത്തെ കാല്, അതായത് നല്ല രീതിക്ക് കയറ് കുരുങ്ങിയിട്ട് ബാക്കിലൊരു മരമുണ്ട്, ആ മരത്തിൻ്റെ അടുത്തൂടെ ചുറ്റി കിടക്കുകയാണ്. അപ്പോൾ പോത്തുംകുട്ടൻ നമ്മൾ വിചാരിച്ച പോലെ വെള്ളത്തിൽ ഇറങ്ങി കടന്നതല്ല, വെള്ളത്തിൽ ഇറങ്ങി പെട്ട് കിടക്കുകയാണ്. മനസ്സിലാണ്. ഈ കയറ് എടുക്കാൻ ഞാൻ കുറച്ച് കഷ്ടപ്പാട് പെട്ട്, കാരണം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. അപ്പം നമുക്ക് ഈ കയറെടുക്കൽ നല്ല ടാസ്ക്കായിട്ട് തന്നെ തോന്നി. നല്ല ടാസ്ക് എന്ന് വെച്ചാൽ നല്ല ടാസ്ക് തന്നെ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ കാലൊക്കെ അത്യാവശ്യം പൊക്കി തന്നായിരുന്നു. ഒരു വിധത്തിൽ പൊക്കി തന്നാലും നിങ്ങൾക്ക് അറിയാമല്ലോ, പിന്നീട് ഒരു ചുറ്റും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ കാലിലെ കെട്ടുകളൊക്കെ എടുക്കാൻ കുറച്ചധികം ഞാൻ സമയം പെട്ടെന്ന് വെച്ചാൽ അത്യാവശ്യം ആ വെള്ളത്തിലാണെങ്കിൽ നല്ല ചൊറിച്ചിലും ഉണ്ടായിരുന്നു. അവിടെ ഇറങ്ങിയപ്പോൾ തന്നെ എൻ്റെ കാലിലൊക്കെ നല്ല ചൊറിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പുറയിലത്തെ ഈ കാലിലെ കയറെല്ലാം മാറ്റിക്കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടെ ശ്രമിച്ചു നോക്കി പോത്തുകുട്ടൻ കയറട്ടെന്ന് വെച്ച്. പോത്തുകുട്ടൻ വില്ലിങ്ങാണ് കയറാൻ. അത്യാവശ്യം നമ്മളൊന്ന് ചെറിയ സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ പോത്തുകുട്ടൻ അങ്ങ് ഓൾറെഡി അത്രയും ഹൈറ്റുള്ള ഭാഗമാണെങ്കിലും കയറാൻ റെഡിയാണ്. അപ്പോഴേക്ക് പിന്നെയും ഞാൻ നോക്കുമ്പോഴത്തേക്കും കാലിലെ കെട്ട് കൂടാതെ ഈ പുറകെ നിൽക്കുന്ന ആ മരം ഉണ്ടല്ലോ, ആ മരത്തിൻ്റെ എവിടെയോ ഒന്ന് ഉടക്കിയിട്ടുണ്ട് ഈ കയറ്. അതായത് പോത്തുകുട്ടൻ അത് ചുറ്റിക്കഴിഞ്ഞാണ് വന്നേക്കുന്നത്. ഏതായാലും അത് പിന്നെ എടുക്കാതെ പോത്തുംകുട്ടന് കയറാൻ പറ്റത്തില്ലെന്ന് മനസ്സിലായി. ഞാനപ്പോൾ കരയ്ക്ക് കയറിയ ഞാനാണ്. അപ്പോൾ ഞാൻ കരയ്ക്ക് കയറി വലിച്ചു നോക്കാമെന്ന് വിചാരിച്ചാണ് കയറിയത്. അപ്പം വലിച്ചിട്ട് കാര്യമില്ലയെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതിനകത്തൂടെ പോത്തുംകുട്ടനപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് കരയ്ക്ക് കയറിയാൽ മതി എന്നുള്ള രീതിയിൽ നിൽക്കുക. എന്ത് ചെയ്യാൻ, ആശാൻ പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കയറും കൊണ്ട് ആശാൻ ഈ കാണുന്ന ആ മരത്തിൻ്റെ ചുറ്റും പോയിട്ടുണ്ട്. എന്നിട്ടും നമ്മൾ ശ്രമിച്ചിട്ടൊന്നും പോത്തുംകുട്ടൻ കയറുന്നില്ല. കയറാനെന്ന് പറഞ്ഞാൽ കയറ് ബാക്കിലോട്ട് പിന്നെയും വലിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പിന്നെയും പുള്ളിക്കാരൻ ചുറ്റി ഞാൻ പിന്നെയും ഇറങ്ങി. വെള്ളത്തിൽ ഇറങ്ങാതെ നിവർത്തിയില്ല. ചൊറിയുന്ന വെള്ളമാണെങ്കിൽ നമുക്കിപ്പോൾ ആളെ കയറ്റിയല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇറങ്ങി നോക്കുമ്പോഴത്തേക്കും ഒരു വിധത്തിൽ ആ കയറ് ഞാനിങ്ങനെ വലിച്ചിങ്ങെടുത്ത്, ബാക്കിൽ കിടന്ന കയറ് വലിച്ചെടുത്തപ്പോൾ ആശാന്തി കൂളായിട്ട് കണ്ട ഇങ്ങനെ അങ്ങ് കയറി. ഇപ്പോൾ ഇതിനകത്തൊരു വള്ളി ചുറ്റി ഇരിക്കുന്നുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ച് ഇതുകൂട്ട് വള്ളി ചുറ്റി കിടക്കുമായിരിക്കും. ഞാൻ ആദ്യം ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഈ വള്ളി വലിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ എന്തായാലും കക്ഷിയെ നമ്മൾ കക്ഷിക്ക് വേറെ പരിക്കുകളൊന്നും ഞാൻ നോക്കിയിട്ടില്ല. പ്രഥമ ദൃഷ്ടിയാലുള്ള ഒരിതാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. ഇനിയിപ്പം പിന്നീട് വല്ലതും നോക്കുമ്പോൾ ഉണ്ടാകുമെന്നറിയത്തില്ല. ഇപ്പം നിലവിൽ ഒന്നുമില്ല. അത്യാവശ്യം ആൾ കുറച്ച് നേരം വെള്ളത്തിൽ കിടന്നിട്ടുണ്ട്. അങ്ങനെ